പഞ്ചായത്ത് ജനങ്ങളുടെ കുടിവെള്ളം തടഞ്ഞിട്ട് ആ തടഞ്ഞതിനെതിരായിട്ട് ജനങ്ങൾ സമരം ചെയ്യുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. ഈ കുടിവെള്ളം തടയുന്നത് അത് ആദ്യമായിട്ടല്ല. ഇത് ഈ 2020 ഭാഗമായിട്ട് കിഴക്കമ്പലം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായിട്ടും ഒരു വർഷം കൊണ്ട് പരിഹരിക്കാമെന്ന് 2020 വക്താക്കൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതനുസരിച്ചാണ് ആദ്യമായിട്ട് ഞാറന്നൂർ കോളനിയിലും അതിനുശേഷം വെലങ്ങ് കോളനിയിലും തുടർന്ന് കാരികുളം കോളനിയിലും എല്ലാം ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന്റെ പ്രവർത്തനം വെലങ്ങ് കോളനിയിൽ ആരംഭിച്ചു കഴിഞ്ഞപ്പോ ആദ്യം ഒരു കിണറടിച്ചു, ഏകദേശം 200 അടിയോളം പോയി, വെള്ളം കിട്ടിയില്ല. എല്ലാവരും വളരെ ദുഃഖത്തോടു കൂടി നിന്നു. ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത കിണർ നോക്കാം. വീണ്ടും മാറ്റിയടിച്ചു, മാറ്റിയടിച്ച് ഏതാണ്ട് 160 അടി എത്തിക്കഴിഞ്ഞപ്പോ വെള്ളം വന്നു തുടങ്ങി. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ കടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു, ഇതോടെ അടിക്കാൻ പറ്റില്ല, ഇത് നിർത്തണം എന്ന് പറഞ്ഞു. ജനങ്ങളെ സമ്മതിച്ചില്ല. വീണ്ടും അടി തുടങ്ങി, വെള്ളം കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നു. വീണ്ടും പറഞ്ഞു, ഇത് നിർത്തണം എന്ന് പറഞ്ഞു, നിർത്തിയില്ല. അപ്പോ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ പഴയ സിനിമയിലെ കിങ് എന്ന് പറഞ്ഞ സിനിമയില് മമ്മൂട്ടി ഓർമ്മ വന്നു. സെക്ഷൻ റൌഡിത്തരം 1, 2, 3, 4 ഇത് നിർത്തിവെക്കാൻ പ്രഖ്യാപിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ സെക്ഷൻ ഇട്ടേന്ന് നിങ്ങൾ വിചാരിക്കും, കാരണം അതി കൂടുതൽ ഉണ്ടെന്ന് അറിയാൻ പാടില്ല. അപ്പോ ഇത് ഏതൊരു തമിഴനുമെന്നാണ് വെള്ളമടിച്ചത്. അദ്ദേഹം വിചാരിച്ചു അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് വെള്ളമടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ നിർത്തി, കാരണം ഈ സെക്ഷനൊക്കെ പറയുന്ന കേട്ടപ്പോ അദ്ദേഹം വിചാരിച്ചു ഇപ്പൊ തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന അങ്ങനെയാണ്. അദ്ദേഹം കേട്ടത് പാതി, കേൾക്കാത്തത് പാതി, ഉടനെ നിർത്തി. പൈപ്പ് പോലും എടുത്തില്ല, മെഷീനൊക്കെ എടുത്ത് വിട്ടോളാന്ന് പറഞ്ഞു. തിരിച്ചു പോയപ്പോ വീട്ടുകളെ കയറി, അണ്ണാച്ചിയ സാർ ഞാൻ നിറയെ കുഴൽ കിണർ പാത്രക്ക് ഇന്ന മാതിരി ഒരു പഞ്ചായത്ത് മെമ്പറെ മാത്രമേ ഇല്ല. അദ്ദേഹത്തിന് എന്താ മനസ്സിലായെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അന്ന് കേരളം വിട്ടതിന് ശേഷം പിന്നെ കേരളത്തേക്ക് വന്നതായിട്ട് എനിക്കറിയില്ല. രണ്ട് റോഡും ഇതുപോലെ തന്നെയായി, വീണ്ടും കുഴിയും കുണ്ടും കുഴിയുമായി. നമ്മള് ഈ വെലങ്ങിൽ നിന്ന് പാറമട വഴി പോകുന്ന ഒരു റോഡ് നമ്മുടെ തോമസിൻചേട്ടൻ ടാർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 2.5 കിലോമീറ്റർ നീളമാണ് അതിനുള്ളത്. ഈ 2.5 കിലോമീറ്റർ നീളമുള്ള റോഡിന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചെലവിൽ ടാർ ചെയ്തു, കാരണം പഞ്ചായത്ത് ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം പോലും നടക്കാൻ പറ്റില്ല. അപ്പൊ പുള്ളി അത് സ്വന്തം കാശ് മുടക്കി നടത്തി കഴിഞ്ഞു കഴിഞ്ഞപ്പോ അതിന് മൊത്തം ചെലവായി വന്നത് 25 ലക്ഷം രൂപയാണ്.
ഏത് ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ടാർ ചെയ്തി ഒരു അഞ്ചു വർഷം കഴിഞ്ഞാൽ ആ റോഡ് പോകില്ല, അതുപോലെയാണ് ടാർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ താമരശാൽ ബൈപ്പാസ് 1 കിലോമീറ്റർ 700 ഉള്ളൂ, അതിന് 30 ലക്ഷം രൂപ അനുവദിച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കുട്ടൻസ് പിടിക്കുന്നു. അപ്പൊ 2.5 കിലോമീറ്റർ 25 ലക്ഷം രൂപ ഏറ്റവും നന്നായിട്ട് ചെയ്യണമെങ്കിൽ 1.25 കിലോമീറ്റർ 1 കിലോമീറ്റർ 700 17 ലക്ഷം രൂപയുണ്ടെങ്കിൽ സൂപ്പറായിട്ട് ചെയ്യാം. 5 വർഷത്തേക്ക് റോഡ് പോകാത്ത രീതി ചെയ്യാം. അതിന് 30 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോ ഇതിലൊക്കെ നമുക്ക് വൻ അഴിമതികളാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ 2020നെ പറ്റി പറയുന്നു, ഞങ്ങൾ ഇറങ്ങി ഈ നാടിനെ നശിപ്പിക്കാനാണ്, നിങ്ങൾ അവരെ വിശ്വസിക്കരുത്, കാലം മാറും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് അവിടെ വന്ന് ഒരു ദിവസം ഏതാണ്ട് 100 പേരെ അടുത്ത് വീട്ടിൽ വന്നതിനെ കാണുന്നുണ്ട്. കാരണം എന്താ, പഞ്ചായത്ത് പോയിട്ട് പോയിട്ട് ഒരു കാര്യമില്ല നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ പഞ്ചായത്ത് എന്റെ വീട്ടിലായ മക്കളാണ് സമയം ചെലവഴിക്കാൻ പറ്റുന്നത്, എന്റെ ഭാര്യയുടെ കൂടെ സമയം ചെലവഴിക്കാൻ പറ്റുന്നത്, അതുപോലെ ആളുകളാണ് അവിടെ. അപ്പോ ഓരോ പ്രസ്ഥാനങ്ങളുമായിട്ട് ഇറങ്ങും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് നീ പഞ്ചായത്ത് പമ്പിൽ വന്ന് വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സമരം ചെയ്തിട്ടോ ഒരു പ്രയോജനം എനിക്ക് പേഴ്സണലായിട്ട് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളെ കൊണ്ട് ഒരു കാരണവശാലും ഞാൻ നാളെ പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് മത്സരിക്കാനും പോകുന്നില്ല, വോട്ട് ചോദിക്കാനും പോകുന്നില്ല. അവിടെ വന്നിരിക്കുന്ന എന്റെ വീട്ടിൽ വന്നെന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ആരാണെന്നും ഞാൻ ഏത് രീതിയിലാണ് പറയുന്നതെന്നും. ഒരു രീതിയിലും ഒരു തെറ്റിദ്ധാരണകളും ആർക്കും പറഞ്ഞു കൊടുത്തില്ല, ഒരു വാഗ്ദാനങ്ങളും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ ഏതായാലും ഞങ്ങൾ ഈ 2020 ഇറങ്ങി 3 മാസമേ ആയുള്ളൂ. 3 മാസത്തിനുള്ളില് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇവിടെ നമ്മൾ ഈ പഞ്ചായത്ത് 3 വർഷമായി ഭരിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷവും 3 മാസവുമായിട്ടൊന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കാം. ഈ 3 മാസത്തിനുള്ളില് ഏതാണ്ട് 3,800 പേർക്ക് ചികിത്സ നൽകി, 515 ഓപ്പറേഷൻസുകൾ നടത്തി, 12 പേർക്ക് മരുന്നുകൾ സ്ഥിരമായിട്ട് കൊടുത്തു തുടങ്ങുന്നുണ്ട്, 1-2 വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി, അതുകൊണ്ട് 2,300 സ്കൂബിയുടെ ബാഗുകൾ നമ്മൾ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് കൊടുത്തു. 400 കാരുകുളം വാർഡുകളിൽ നിന്ന് നമ്മൾ മൂന്നാറിലേക്ക് കോളനിവാസികൾ മൊത്തം ടൂറിന് കൊണ്ടു. അവരെല്ലാം കാരണം പല ആളുകളും വയസ്സായിട്ടുള്ള ആളുകളുണ്ട്, അവർക്കൊന്നും ഇതുവരെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല, അതിന് വേണ്ടിയിട്ട് ടൂർ അറേഞ്ച് ചെയ്തു. ഇവരെല്ലാം ടൂറിന് പോയിട്ട് തിരിച്ചു വന്നു. ഇനി കുഴൽക്കിണറിന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം പണി പൂർത്തിയായി കഴിഞ്ഞു. അതിൽ കാരുകുളം ഉദ്ഘാടനം ചെയ്തു, ഞാറുള്ളൂർ ഉദ്ഘാടനം ചെയ്തു, ബലഗിന്റെ ഉദ്ഘാടനം ഈ മാസം 28-ാം തീയതിയാണ്. കാരുകുളത്തുള്ള മറ്റു 2 എണ്ണം കൂടിയിട്ട് ഉദ്ഘാടനത്തിന് റെഡിയായിരിക്കുന്നു. മാളേറ്റമോളം പകുതിയായിട്ട് നിൽക്കുന്ന ഇവരുടെ സ്റ്റേ പിൻവലിച്ചു കഴിഞ്ഞാൽ 1 മാസത്തിനുള്ളിൽ നമുക്ക് അത് പണി തീർത്ത് നമുക്ക് അതിന്റെ വെള്ളം കണക്ഷൻ കൊടുക്കാം. ഇത് കൂടാതെ നമ്മുടെ കുന്നത്തോടിയിൽ പെർമിഷൻ ചോദിച്ചു, അതിന്റെ അവസ്ഥ ഇതാണ്. കുമ്പനോട് നമ്മള് അതിന് സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. കൊയ്യക്കുന്നത്ത് 2 ടാങ്കുകൾ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 10 എണ്ണത്തിന് ഓൾറെഡി നമ്മള് ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞു. ഇതിനൊക്കെ കോൺഗ്രസ്കാരൻ നല്ലതായ കോൺഗ്രസ്കാര്, പക്ഷേ ഒരു പറ്റം മൂരാജികൾ ഏകാധിപതികൾ കിഴക്കൻ മറ്റാത്തിന്റെ ശാപമായി തീർന്നിരിക്കുന്ന ഒരു വ്യക്തികൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇത് നാടിന്റെ വികസനം ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന, അവരുടെ പണിയും അവരുടെ മറ്റാവശ്യങ്ങളെല്ലാം മുടക്കിക്കൊണ്ട് ഇവിടെ വന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ധാർമ്മികതയുണ്ട്. ആ കിണറുകള് കുഴികള് തോടുകള് എല്ലാം പണിത് ഇവിടെയുള്ള സർക്കാരിന്റെ ഖജനാവ് മുടിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മളുടെ സാധാരണ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ഒരിക്കൽ കൂടി നമ്മൾ ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഒരു പരാതി ഇവിടെ സമർപ്പിക്കുകയാണ്. ആ പരാതി ഞാൻ എല്ലാവരും ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സെക്രട്ടറി കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് താഴെ പേരെഴുതി ഒപ്പിട്ടിരിക്കുന്നവർ സമർപ്പിക്കുന്ന പരാതി. കിഴക്കമ്പലം പഞ്ചായത്തിൽ വർഷങ്ങളായി അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം കൊണ്ട് ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങൾ. കാലങ്ങളായി ഗ്രാമസഭകളിലും പഞ്ചായത്തിൽ നേരിട്ടും ഒരുപാട് പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും നാളിതുവരെ ഞങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ഒരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ല. പ്രായാധികമുള്ളവരും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ കഠിന ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കിറ്റക്സ് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന
കിഴക്കമ്പലം പഞ്ചായത്തിലെ എല്ലാ കോളനികളിലും കുഴൽക്കിണറുകൾ അടിച്ച് ടാങ്കുകൾ നിർമ്മിച്ച് ഓരോ വീടുകളിലേക്കും പ്രത്യേകം പ്രത്യേകം പൈപ്പുകൾ സ്ഥാപിച്ചും കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി രംഗത്ത് വന്നത്. ഇതിന്റെ ഭാഗമായാണ് കാണാമ്പുറം വാർഡിൽ മലയക്കമ്പലം കോളനിയിൽ കിണറടിച്ച് വാട്ടർ ടാങ്കിന്റെ പണി തുടങ്ങിയത്. ഈ വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ വെളിച്ചത്തിൽ ഈ വാർഡ് മെമ്പർ സിസിലി ജോയ് വന്ന് കാണിച്ചു തന്ന സ്ഥലത്താണ് കുഴൽ കിണർ താഴ്ത്തിയതും ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചതും. എന്നാൽ പഞ്ചായത്ത് ഇപ്പോൾ മുട്ടായത്തിൽ നയം പറഞ്ഞ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ അറിയിക്കുകയാണ് ചെയ്തത്. പാവപ്പെട്ട കോളനി നിവാസികൾക്ക് വെള്ളം കുടിച്ച് ജീവിക്കുവാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നത് അത് ക്രൂരവും മനുഷ്യത്വരഹിതവുമായ നടപടിയാണ്. പേമാരി മൂലം തൊഴിലില്ലായ്മയും പകർച്ചവ്യാധിയും പട്ടിണിയും കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ഈ സാഹചര്യത്തിലാണ് പണിക്ക് പോകാതെയും സ്കൂളിൽ പോകാതെയും സ്ത്രീകളും കുട്ടികളും അടക്കം ഈ ഓഫീസിന് മുന്നിൽ ഇന്ന് ഇങ്ങനെയൊരു ധർമ്മസമരം നടത്തി യാചിക്കേണ്ട ഗതി വന്നത്. ആയതുകൊണ്ട് സ്റ്റോപ്പ് അമ്മോ ഉടനടി പിൻവലിച്ച് ടാങ്കിന്റെ പണി തുടരുവാനുള്ള അനുമതി നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ ഈ പരാതിയിൽ എഴുതിയിട്ട് ചേർത്തിട്ടുള്ള കാര്യങ്ങൾ. ഈ പരാതി നേരിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കാൻ പോവുകയാണ്.